നമസ്കാരം. സിനിമയിൽ വില്ലത്തരമൊക്കെ കാണിച്ച നമ്മളെ പേടിപ്പിച്ച വ്യക്തിയാണ് ശ്രീ ഭീമൻ രഘു. പല്ലു കടിച്ചു പിടിച്ചുള്ള നടത്തവും ചില തുറച്ചു നോട്ടങ്ങളുമൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. പോലീസുകാരൻ ശങ്കരനാരായണനും കീരി രാഘവനും ഇരുമ്പൻ ജോണുമെല്ലാം അതിൽ ചിലതൊക്കെ മാത്രമാണ്. അത്തരത്തിൽ വലിയ ബഹുമാനം കിട്ടിക്കൊണ്ടിരുന്ന ഭീമൻ രഘുവിന് യഥാർത്ഥത്തിൽ ശനി തുടങ്ങുന്നത് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വച്ചത് മുതലാണ്. അദ്ദേഹം ഓർത്തില്ല, സിനിമാ താരങ്ങൾക്കുണ്ടാകുന്ന ഫാൻസും പരിഗണനയും ഒരുപക്ഷെ രാഷ്ട്രീയ ലോകത്തു നിന്ന് കിട്ടിയെന്ന് വരില്ലെന്ന്. നമുക്കറിയാം, രാഷ്ട്രീയം എന്നത് ആർക്കും കയറി പയറ്റി നിൽക്കാവുന്ന ലോകമല്ല എന്നത്. ഒരു സിനിമയിലെ ഡയലോഗ് ശ്രീ ഭീമൻ രഘു ഓർക്കേണ്ടതായിരുന്നു. ദിസ് ഈസ് ദ വേൾഡ്സ് ബിഗ്ഗസ്റ്റ് കോമഡി കോൾഡ് ഇന്ത്യൻ പൊളിറ്റിക്സ്, ഇങ്ങനെയായിരുന്നു ആ ഡയലോഗ്. ആ കോമഡിയിൽ ഭീമൻ രഘുവിന് പിടിച്ചു നിൽക്കാനായില്ല എന്നതാണ് സത്യം. എന്നാൽ എന്തിനോ വേണ്ടി ആരും ചിരിക്കാത്ത കുറച്ച് കോമഡികൾ തുടരുകയും ചെയ്യുന്നു. ഏറ്റവും വലിയ കോമഡി തന്നെയായിരുന്നു തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ മനംമാറ്റം പോലും. എന്തായാലും ഇടത് സഹായാത്രികനായി അവതാരം പൂണ്ട ഭീമൻ രഘുവിനെ തങ്ങളുടെ രാഷ്ട്രീയ ഗുരുവാക്കാനുള്ള പ്ലാനിലാണ് കുട്ടി സഖാക്കന്മാർ. നടൻ്റെ മോട്ടിവേഷൻ വാക്കുകൾ കേട്ട് കൈയടിച്ച് കോൾമേയർ കൊണ്ടു അവർ. നേരിൻ്റെ പക്ഷത്തേക്ക് ചുവട് വയ്ക്കുന്ന പ്രിയപ്പെട്ട ഭീമൻ രഘു ചേട്ടൻ എന്നും പറഞ്ഞുകൊണ്ടാണ് ഒരു കോളേജ് ഡേ വേദിയിൽ ഉദ്ഘാടന പ്രസംഗത്തിനായി വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ ക്ഷണിച്ചതും സ്വീകരിച്ചതും. അതുവരെ ശത്രുവായി കണ്ട് അകറ്റി നിർത്തിയയാളെ പെട്ടെന്ന് സിംഹാസനത്തിൽ പിടിച്ചിരുത്തിയ അവസ്ഥ. എന്തായാലും രഘു ചേട്ടനും സംഭവം ഭേഷായങ്ങ് ബോധിച്ചു. നല്ലൊരു ഇൻട്രൊഡക്ഷൻ തന്നെയാണ് ആ കോളേജിലെ കുട്ടി രഘു ചേട്ടന് നൽകിയത്. വില്ലൻ വേഷങ്ങളിൽ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ് ഇന്ദുചൂടനെ പാലക്കാട് വിക്ടോറിയ കോളേജിന് വരാന്ത മുതൽ കോട്ട മൈതാനം വരെ തല്ലിയ ശങ്കരനാരായണൻ, സിനിമാ ആസ്വാദകർ മറക്കാത്ത നമ്മുടെ കിണ്ടൽ വർക്കിച്ച്, അങ്ങനെ പ്രേക്ഷകരെ കുടുകുടെ പൊട്ടിച്ചിരിപ്പിച്ച ഹാസ്യ കഥാപാത്രങ്ങൾ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലും വിപ്ലവത്തിന്റെ നേരിന്റെ പക്ഷത്തിലേക്ക് ചുവടുവയ്ക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭീമൻ രഘുചേട്ടനും മനാനിയ കോളേജിന്റെ ചുവന്ന മണ്ണിലേക്ക് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു. തന്റെ കോളേജ് കാലവും കലാപരമായ അനുഭവങ്ങളും സിനിമാ പാട്ടുകളുമൊക്കെ പങ്കുവച്ച ഭീമൻ രഘു നിമിഷ നേരത്തിൽ കുട്ടി സഖാക്കൾക്കിടയിൽ ഹീറോയായി. തന്റെ കോളേജ് കാലഘട്ടത്തെ കുറിച്ചും അദ്ദേഹം അയവിറക്കി. അന്ന് ഇതേപോലെ കോളേജ് യൂണിയന്റെ ഒരു ഉദ്ഘാടനത്തിന് അന്ന് ഞാനിവിടെ എസ് എഫ് ഐയുടെ ആർട്സ് ക്ലബിന്റെ സെക്രട്ടറിയായിട്ട് സെലക്ട് ചെയ്ത് എലക്ട് ചെയ്ത് വന്നിരിക്കുന്ന സമയമാണ്. അപ്പൊ അന്ന് രാഷ്ട്രീയം അത്ര വലിയ ഇതേപോലെ അത്ര മൂർച്ഛിച്ചിരിക്കുന്ന സമയങ്ങളൊന്നുമല്ല. പല രീതിയിലുള്ള ഞാൻ കോൺഗ്രസ് ഉണ്ട്, പിന്നെ വേറെ ഏതൊക്കെ പാർട്ടികൾ അവിടെ ഉണ്ട്. അപ്പൊ അന്ന് ഏറ്റവും വലിയ രസകരമായിട്ട് തന്നെ ഇപ്പൊ നമ്മുടെ അമ്മാനോട് പ്രസംഗിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വളരെ ചടുലമായ രീതിയിൽ രാഷ്ട്രീയത്തിന്റെ അങ്ങേയറ്റം എ ടു സെഡ് സംസാരിക്കാൻ ഇത്ര ചെറുപ്പത്തിലെ ചിട്ടപ്പെടുത്തി പാകപ്പെടുത്തിയെടുത്ത അമ്മാന് ഞാനൊരു ഹാർട്ടി കൺഗ്രാജുലേഷൻ. ഭാവിയിൽ തന്നെ അദ്ദേഹം വലിയ രാഷ്ട്രീയത്തിന്റെ ഒരു ഉന്നത പദവിയിൽ എത്തിച്ചേരും എന്നുള്ളത് യാതൊരു സംശയമല്ല. കാരണം കറ തീർന്ന സംസാരം, അതായത് നമ്മുടെ സി എം ഇപ്പൊ ഇവിടെ ഇത് ചെയ്യുന്ന പോലെ പറയാനുള്ളത് പറയേണ്ടതിനെ പറയാനുള്ളത് പറയേണ്ടടത്ത് തന്നെ കൊടുക്കുന്ന മർമ്മത്തിൽ കൊടുക്കുന്ന രീതിയിലുള്ള പ്രസംഗമായിരുന്നു മിസ്റ്റർ രാമനോട് കാഴ്ചവെച്ചത്. പിന്നീട് അങ്ങോട്ട് പാട്ടും മേളവുമായിരുന്നു. മസിലി പിടിച്ച സ്വയം ബുദ്ധിജീവി ചമങ്ങിയ താടി തടവിയിരുന്ന വരുംകാല രാഷ്ട്രീയ പ്രബുദ്ധരും രഘുചേട്ടന്റെ ചെയ്തികൾ ശ്രദ്ധാപൂർവം കണ്ടു കേട്ടു. പാട്ടുപാടി കഴിഞ്ഞതോടെ കുട്ടികളുടെ അടുത്ത ഓർഡറും എത്തി. ഭരതനാട്യം കളിക്കുമോ എന്നായി വിദ്യാർത്ഥികൾ. ഇതിന് ഭീമൻ രഘു മറുപടി പറഞ്ഞത് മൃദംഗവും ചിലങ്കയും തന്നാൽ താൻ കളിക്കാൻ തയ്യാറാണെന്ന് ആയിരുന്നു. മൃദംഗവും ചിലങ്കയും ഇല്ലാതെയുള്ള കളികൾ താൻ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂവെന്നാകാം ഒരു പക്ഷേ അവിടെ ഇരുന്ന കുട്ടി സഖാക്കൾ ഊറിച്ചിരിച്ചുകൊണ്ട് ഓർത്തത്. ഒരംഗത്തിന് നൽകേണ്ട പരിഗണനകൾ അതിനേക്കാൾ വലിയൊരു ദൗത്യവുമാണ് ഭീമൻ രഘുവിന് ആദ്യം ചേക്കേറിയ ബി ജെ പി നൽകിയതെന്ന് തന്നെ പറയാം. 2016 തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിർത്തുകയും ചെയ്തു. ഫലം തോൽവിയായിരുന്നു. അതിന് പാർട്ടിയെ പഴിച്ചിട്ട് എന്തു കാര്യമെന്നാണ് പലരും ചോദിച്ചത്.
കേരള രാഷ്ട്രീയത്തെ അറിയാൻ ഏറെയുണ്ടെന്ന ശ്രീ ഭീമൻ രഘു ഓർക്കുന്നത് ചിലപ്പോൾ നല്ലതായിരിക്കും. രാഷ്ട്രീയം പഠിക്കാനാണ് ബി ജെ പിയിൽ കയറിയതെന്ന് ഭീമൻ രഘു പറഞ്ഞിരുന്നു. വലിയ പാഠങ്ങൾ പഠിക്കാനുള്ളയിടത്ത് കൃത്യമായ പഠനം നടത്താതെ ഒരു വിദ്യാർത്ഥി ഉഴപ്പി തോൽക്കേണ്ടി വന്നാൽ എന്തു ചെയ്യും? അതാണ് 2016 പത്തനാപുരത്ത് സംഭവിച്ചത്. സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി കൃത്യമായ പഠനമില്ലാതെ വന്നപാടെ അധികാര കസേരയിൽ കയറിയിരിക്കാമെന്ന് കൊതിച്ചാൽ ചിലപ്പോൾ ഇനിയും പരാജയപ്പെടേണ്ടി വന്നേക്കാം. അതിന് പറ്റിയ സ്ഥലത്താണ് ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത്. എന്തായാലും കുറച്ച് നല്ല ട്യൂഷൻ ക്ലാസ്സുകളിലേക്ക് പോയി രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ലവണ്ണം പഠിക്കുന്നത് നന്നായിരിക്കും. ചെങ്കൊടിയുടെ ചുവപ്പ് പരീക്ഷ പേപ്പറിൽ അടയാളപ്പെടുത്തുന്ന തെറ്റിൻ്റെ ചുവപ്പായി മാറാതിരിക്കട്ടെ ഭീമൻ രഘുവിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ. അപ്പോൾ അഭിവാദ്യങ്ങൾ.